So you take a word there. Okay, you take a word. Then you know that there are cyclic shifts, isn't it? So you take a cyclic shift, S is equal to V, phi of V, etc. Pi raised to n minus 1 of V. Okay, this will span a fold, linear fold. Okay. Span a fold. So we usually write, you know that the spanning means we write like this. Okay. So in this case, we say that V is a generator of C. C is a generator of the linear cyclic code C. I don't know whether you remember this or not. We have studied the generators in the case of groups. Ring also, ring field, etc. But we haven't been that much familiar with vector spaces or linear spaces. Maybe because, of that basis kind of thing, we have been discussing that. Okay. Also, we said that, we also said that this P is the smallest linear code containing V. And not only that, once V is a generator, then the phi of V is also a generator for C, you know that. So up to pi n, pi raised to n minus 1 V is also a generator of C. So there are, in general, we can see that for a linear voice break. Okay. Hello. I don't see it. So I hope you take any code word anywhere. So that will be, we have a cyclic shifts of word. You span that, you will get a linear code. V is a generator for C because we call this mark. And not only that, we call V is a generator for C, and C is the smallest linear code containing V. Once V is a generator for C, you can see pi of V will also be a generator. Pi raised to n minus 1. C is the smallest linear code containing S in V. V. V and all cyclic shift to 1, 0. Pardon, മനസ്സിലായില്ല. സ്മോളസ്റ്റ് ലീനിയർ കോഡ് കണ്ടെയ്നിങ് വി ആണെങ്കിൽ വി ജനറേറ്റർ മതിയായിരുന്നു. വി ജനറേറ്റർ എന്നുള്ള നൊട്ടേഷൻ മതിയായിരുന്നു. ഇതിലിപ്പോ സൈക്ലിക് ഷിഫ്റ്റുകൾ എല്ലാം വരണ്ടേ? സ്മോളസ്റ്റ് ലീനിയർ കോഡ് കണ്ടെയ്നിങ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് സൈക്ലിക് കോഡ് കണ്ടെയ്നിങ് വി എന്ന് പറയാം. Cyclic linear code ആണെന്നില്ല. Yeah. Of course, it will be cyclic. Because of we are preparing like this. This is a cyclic linear code. Agreed, agreed. This is a cyclic linear code. Yeah, I missed that word cyclic. Okay. And you can see that a linear code have, a linear cyclic code have many, many generators. Okay. Now let us see that we discussed something more. Likhita Mayura has discussed the connection between a code word and a polynomial. So I hope you all of you remember that. So you take a word V. Suppose that you have a word V corresponding to word V of X, where X is a polynomial V of X. You know how to do that. Now let us see what is the effect of cyclic shift. Then is that what actually doing with cyclic shift? Cyclic shift is doing that. വലതു വശത്ത് നിൽക്കുന്ന നമ്പർ നേരെ ഇടത്തു വശത്തേക്ക് കൊണ്ടുവരും. അപ്പൊ പുതിയൊരു ലീനിയർ കോഡ് ഉണ്ടാകും. എന്നുവെച്ചാൽ ഒന്ന് പുഷ് ചെയ്യുന്നു സൈക്ലിക്ക് അല്ലെ. അപ്പം എന്താ സംഭവിക്കാം, വി ഓ ടെക്സിൽ ഫസ്റ്റ് 0 ആണെങ്കിൽ ലാസ്റ്റ് 1 ആണെങ്കിൽ ഫൈവ് വിയിൽ ലാസ്റ്റ് 1 ഉള്ളത് 1 ആദ്യം വരും പിന്നെ 0 വരും. അതല്ല എങ്കിൽ നമുക്ക് വി ഓഫ് എക്സിന് എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ, അതായത് ഈ
v of x എന്ന പോളിനോമിയലിന്റെ ഡിഗ്രി 2 ആണെങ്കിൽ phi of e എന്ന് പറയുന്ന പോളിനോമിയലിന്റെ ഡിഗ്രി 3 ആയിട്ട് മാറും. കാരണം ഒന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ശരിയല്ലേ? വന്നോ? ഓക്കെ. അപ്പം phi of e എന്ന് പറയുന്നത് x v of x എന്ന് പറയുന്ന പോളിനോമിയലിനെ റെപ്രസെന്റ് ചെയ്യുന്ന not x polynomial x v of x മോഡ് വൺ പ്ലസ് എക്സ് റേസ് ടു എൻ എന്ന് പറഞ്ഞു വരും. എന്താണ് പൈ ഓഫ് ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൈ ഓഫ് ഇ അല്ല എക്സ് വി ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും, എന്താ സംഭവിക്കാം? എക്സ് വി ഓ നമുക്ക് ഒരു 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 പോളിനോമിയൽ എടുത്ത് നോക്കാം. നമുക്ക് ഒരു പോളിനോമിയൽ എടുത്ത് നോക്കാം. സപ്പോസ് വി ഈക്വൽ ടു 100, ഇതിന്റെ വി ഓഫ് എക്സ് പൈ ഓഫ് ഇ എന്തായിരിക്കും? പൈ ഓഫ് ഇ എന്തായിരിക്കും? 0, 1, 0. ആ ഇനി വി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വി ഓഫ് എക്സ് എന്ന് പറയുന്നത് 1 ആയിരിക്കും. ശരിയല്ലേ? ഇനി എക്സ് വി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നോക്കാം. എക്സ് ആയിരിക്കും. എക്സ് വി ഓഫ് എക്സ് എക്സ് ആയിരിക്കും അല്ലേ? ഓക്കെ. അതന്നെയാണ് നമുക്ക് പൈ ഓഫ് ഇയും കിട്ടിയത്. പൈ ഓഫ് ഇയുടെ പോളിനോമിയൽ റെപ്രസെന്റേഷൻ. ഇതെന്ന് പറയുന്നത് എന്താ നോക്കും? എക്സ് വി ഓഫ് എക്സ് മോഡ് 1 + x^2 എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എന്തായിരിക്കും ഇവിടെ വരേണ്ടത്? എക്സ് തന്നെ. അല്ല, ഇവിടെ മോഡ് എന്ന് പറഞ്ഞു വരണം. ഓ, അങ്ങനെ മോഡ് 1 + x^2. നിങ്ങൾക്ക് കാണാവുന്ന ഒരു കാര്യം, എക്സ് വി ഓഫ് എക്സ് എന്ന് പറയുന്നത് പൈ ഓഫ് പി എന്ന് പറയുന്നത് എക്സ് വി ഓഫ് എക്സ് മോഡ് 1 + x^2 എന്നുള്ളതാണ്. ശരിയാണോ നോക്കൂ, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കുക. ശരിയാണ് അല്ലേ? സോ ദിസ് ഈസ് ഓക്കെ. സോ എക്സ് ഇസ് ഈക്വൽ ടു, അപ്പൊ ഇൻ ജനറൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും. ഇനി വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കാം. സപ്പോസ് വി ഈക്വൽ ടു 1 1 0 1 എടുക്കും. വി ഈക്വൽ ടു 1 1 0 1. അപ്പൊ എന്താ ഇവിടെ വി ഓഫ് എക്സ് കിട്ടുക? 1 + x + x^3 ആണ് കിട്ടിയേക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, എക്സ് വി എക്സ് എന്താ നോക്കാം. x + x²+x^4 ആണോ? ആണോ? നമുക്ക് ഇതിന്റെ റിമൈൻഡർ കണ്ടുപിടിച്ച എങ്ങനെ? മോഡ് ഒന്ന് കണ്ടുപിടിച്ച. എക്സ് വി ഓഫ് എക്സ് മോഡ് ഇവിടെ എന്തായിരിക്കും? എക്സ് വി ഓഫ് എക്സ് മോഡ് 1 + x^4 കണ്ടുപിടിക്കും. That is x^4 + x²+x^4 1 x^4 1 so it is 1 + x + x² അല്ലേ? അതെ. x² ഓക്കെ. സോ ദിസ് ഈസ് ആക്ച്വലി 1 + x + x² ആണ് അല്ലേ? അതെ, അതന്നെയാണ് പൈ ഓഫ് ഇ റെപ്രസെന്റേഷൻ.
അല്ല പൈവിയുടെ പോളിനോമിയൽ റെപ്രസെന്റേഷൻ അത് തന്നെയാണ് പറഞ്ഞത്. സോ പൈ ഓഫ് ഇയുടെ പോളിനോമിയൽ റെപ്രസെന്റേഷൻ നോക്കൂ. പൈ ഓഫ് ഇ എന്തായിരിക്കും? 1110. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ ഒരു കാര്യം. ഓക്കെ, അപ്പൊ ഇത് ഒരു കണക്ഷനാണ്, നമ്മുടെ കോഡുമായിട്ടും പോളിനോമിയലുമായിട്ടുള്ള കണക്ഷനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ, ഇതിപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ജനറലൈസ് ചെയ്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇതിനെ ഒന്ന് കൊണ്ടുപോകാൻ നോക്കുക. ഇപ്പൊ നമ്മള് ലീനിയർ കോഡൊക്കെ നമ്മളിപ്പോ വിട്ട് നമ്മൾ നേരെ ആൾജിബ്രയിലേക്ക് വന്നേക്കാണ്. കാരണം നമുക്ക് ആൾജിബ്ര വെച്ച് നമുക്ക് അറിയാവുന്ന ടൂൾ വെച്ച് നമ്മൾ സോൾവ് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ സപ്പോസ് യു ബി ബി എ ഫ്രം കെ ആർ എസ് ടു. ഓക്കെ, അപ്പൊ ഇതിന്റെ കറസ്പോണ്ട് ചെയ്ത പോളിനോമിയൽ വി ഓഫ് എക്സ് ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ എന്താ പറയാ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. എന്താണ് സൈക്ലിക് ഷിഫ്റ്റ് ഓഫ് വി കറസ്പോണ്ടിങ് ടു എക്സ് പവർ ഐ വി ഓഫ് എക്സ്. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ, ഇതെല്ലാം പോളിനോമിയലാണല്ലോ അല്ലേ. ഓക്കെ, ഇതാണ് മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു n ഫോർ ഐ ഈക്വൽ ടു എവിടെ നിർത്തം എവിടെ വരാ 0 ടു 1 n മൈനസ് 1 വരെയുള്ളതാണ്. അപ്പൊ ഇതായിരിക്കും വി ഓഫ് എക്സിന്റെ അല്ലെങ്കിൽ വിയുടെ സൈക്ലിക് ഷിഫ്റ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന പോളിനോമിയലുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പൊ എന്താ ഉള്ളത്? വി ഓഫ് എക്സ് വി ഓഫ് എക്സ് അല്ലെ, എക്സ് സ്ക്വയർ വി ഓഫ് എക്സ് എക്സ് പവർ എൻ മൈനസ് 1 വി ഓഫ് എക്സ് ഉണ്ടാവുന്നു. ഇത് കണ്ടുപിടിക്കാമല്ലോ, ഇതിന്റെ സ്പാൻ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. ഓക്കെ, ഇതിന്റെ സ്പാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, ഞാൻ അതിനെ പറ്റി പറഞ്ഞില്ല. നമ്മള് മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു എൻ എന്ന് ചെയ്യാം. എന്താ മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു? അതായത് ഇതിനകത്ത് എല്ലാ എലമെന്റ്സും എടുത്തിട്ട് അതിന്റെ മോഡലസ് നമ്മൾ കണ്ടുപിടിക്കുന്നു. ഓക്കെ, ഓക്കെ, ആൻഡ് ഐ അസ്യൂം ദാറ്റ് സി ഓഫ് എക്സ് ബിലോങ്സ് ടു ദിസ് വൺ. സി ഓഫ് എക്സ് ഈസ് എ പോളിനോമിയൽ വെൻ എന്താ സം ഹിയർ വെൻ യു ഫൈൻഡ് മോഡൽ ഓഫ് എക്സ് റിമൈൻഡർ ഈസ് സി ഓഫ് എക്സ്. എന്താ സംഭവിച്ചത്, അതിന് അർത്ഥം എന്താ? സി ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും നോക്കൂ. സി ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇറ്റ് ആക്ച്വലി ബിലോങ്സ് ടു ഏതിനെയോ ഒന്ന് 1 പ്ലസ് എക്സ് റേസ് ടു കൊണ്ട് ഹരിച്ചു കഴിഞ്ഞപ്പോ കിട്ടിയ റിമൈൻഡർ ആണ് സി ഓഫ് എക്സ് എന്ന് പറയുന്നത് അല്ലേ. അകത്ത് ഏതോ കോമ്പിനേഷൻ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എ സീറോ ബി ഓഫ് എക്സ് പ്ലസ് എ വൺ എക്സ് ബി ഓഫ് എക്സ് എക്സ് ബി ഓഫ് എക്സ് പ്ലസ് എ ടു എക്സ് സ്ക്വയർ വി ഓഫ് എക്സ് പ്ലസ് എക്സെട്ര പ്ലസ് എ എൻ മൈനസ് 1 എക്സ് റേസ് ടു എൻ മൈനസ് 1 വി ഓഫ് എക്സ് അല്ലെ. മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു എന്നാണ്. വി ഓഫ് എക്സ് എനിക്ക് കോമൺ ഫാക്ടർ പുറത്തെടുത്തു കഴിഞ്ഞാൽ എ സീറോ പ്ലസ് എ വൺ എക്സ് പ്ലസ് എ ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സെട്ര പ്ലസ് എ എൻ മൈനസ് 1 എക്സ് റേസ് ടു എൻ മൈനസ് 1 വി ഓഫ് എക്സ് മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു എന്ന. അല്ലെങ്കിൽ എ ഓഫ് എക്സ് എ ഓഫ് എക്സ് ഞാൻ എ ഓഫ് എക്സ് എന്ന് വിളിക്കുന്നു വി ഓഫ് എക്സ് മോഡ് 1 പ്ലസ് എക്സ് റേസ് ടു. അവര് കോമ ഇടുന്നുണ്ട്, ചിലടത്ത് കോമ ഇടുന്നുണ്ട്, ചിലടത്ത് കോമ ഇടുന്നില്ല. നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം. ഇനി ഓർക്കുക, ഈ ഇതിനകത്ത് ഉണ്ട് എന്ന് പറയാൻ അർത്ഥം എന്താ, കറസ്പോണ്ടിങ് ടു സി
there is a code C which belongs to C. Am I correct? Okay. Ah. Mm. Okay. Mm. Now we can if we can think. Suppose that there exists a code C. Okay, right, like this. V. Very weird and weird. Suppose that you have a code V in KRHUN. Mm. V avada koduthirund. Some what? W. Some W is in KRHUN. Okay. Mm-hmm. Okay, of course, C is a linear cyclic code. You remember that? V is a linear cyclic code. You remember that? Cyclic code, okay? Mm-hmm. Mm-hmm. Suppose that this W has the property WX is of this form. Some polynomial A of X, V of X, mod 1 plus X raised to X. Okay? Mm-hmm. Now, once W is in here, then using the same situation here, we can prove W is a member in C. Mm. Okay? Okay. Namakapo result is the end of result. Is the end of the result? And the result of C via cyclic code. C via cyclic code. Okay. And V being. Okay. What is polynomial? No. That's it. I'm also breaking my mind. Then any polynomial A of X, P of X is equal to A of X into V of X, mod 1 plus X raised to N, is a code word in C. Okay. അപ്പൊ ഇത് ഇതൊരു റിസൾട്ടാണ്, ഇതൊന്നും ഓർത്തു. അപ്പൊ നമുക്കൊരു കോഡ് വേർഡ് കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളത് മനസ്സിലായി. എന്ത് ചെയ്താ മതി? ഇല്ലമ്മ എന്താ പറയുന്നത്? നമുക്കൊരു വി ഓഫ് എക്സ് അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു കോഡ് അതിന്റെ ഏതെങ്കിലും അങ്ങനല്ല അത് പറയുന്നത്. സി ഒരു സൈക്ലിക് കോഡാണ് തന്നിട്ടുണ്ട്. ഈ സി സൈക്ലിക് കോഡാണ് തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വി എടുക്കുക സിയിൽ നിന്ന്. ഇനി ഏതെങ്കിലും ഒരു പോളിനോമിയൽ എടുത്ത് സിയും വിയും മൾട്ടിപ്ലൈ ചെയ്യുക. ടേക്ക് എനി പോളിനോമിയൽ അല്ലേ? You find it more 1 plus expression. Reminder. That will be a code word. Code word. I'm going to tell you. Okay. Now, and that's what I told you. See, zero code word is in C. Zero code word is in C. അപ്പം സീറോ പോളിനോമിയൽ മാത്രമല്ല ഉള്ളത്, പല പോളിനോമിയലുകളും ഉണ്ട്. നോൺ ട്രിവിയൽ ലീനിയർ കോഡ് ആണെങ്കിൽ, സൈക്ലിക് ലീനിയർ കോഡ് ആണെങ്കിൽ, എന്റെ ചോദ്യം ഇതാണ്, വിൽ ദേർ എക്സിസ്റ്റ് എങ്ങനെയാ അത് പറയാ, വിൽ ദേർ എക്സിസ്റ്റ് എന്നല്ല, അപ്പോൾ ഈ പോളിനോമിയൽസ് ഉള്ളപ്പോഴേ, ഈ പോളിനോമിയൽസ് ഉള്ളപ്പം മിനിമൽ ഡിഗ്രിയുടെ ഒരു പ്രശ്നം ഉണ്ടല്ലോ. നമ്മുടെ ചോദ്യം ഈ സിയിൽ മിനിമൽ ഡിഗ്രി ഉള്ള എത്ര എണ്ണം ഉണ്ടാകുന്നു? സപ്പോസ് ജി ഓഫ് എക്സ്, അതായത് സപ്പോസ് ജി ഇസ് ഓഫ് സി, ജി ഇസ് ഇൻ സി, സച്ച് ദാറ്റ് ജി ഓഫ് എക്സ് ഹാസ് മിനിമം ഡിഗ്രി.
g of x has minimum degree. Can the minimum degree on our അല്ലെങ്കിൽ or a polynomial, alright, polynomial of smallest degree. Okay. So, now we told them, will there exist another one which is the same problem? A of x constant polynomial edutha constant polynomial edukkan pattilla alle ivide nammal 1 0 mathram edukkan pattullo alle appo pinne okay appo endha cheyya nammal namukku nammal endha avana cheyyune nammal orna undaga allo ingane undai kode edittu undai kode nanu sneha jodi namukku nokkam undai kode nanu undai kode nanu vicharik So degree of g of x equal to degree of g dash of x equal to k. Now what can you say about g of x plus g dash of x? Sum of two polynomials. Sum of two polynomials is again another polynomial. That's p of x is in C. Now g and g dash are two polynomials of degree k. So our x raised to k enna parayna oru term engil undagum alle aa x ibra undagunna x raised to k enna term plus x raised to k enna parayna term add eda zero ayirukku zero this implies that appo idu imply enna degree of p of x ennu parayna strictly less than k aanu a contradiction കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നതിനേക്കാൾ നന്നായിട്ട് ഡിഗ്രി ഓഫ് സി ഓഫ് എക്സ് ലെസ് ദാൻ കെ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ദിസ് ഷുഡ് ഇംപ്ലൈ ദാറ്റ് സി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു സീറോ ദിസ് ഇംപ്ലൈസ് ജി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു ജി ഡാഷ് ഓഫ് എക്സ് ജി ഡാഷ് ഓഫ് എക്സ് ദാർഫോർ ജി ഓഫ് എക്സ് ഈസ് യുണീക്ക് ജി ഓഫ് എക്സ് ഈസ് ഓക്കെ അപ്പൊ നമുക്ക് ഇപ്പൊ കുറച്ചുകൂടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി വന്നു തുടങ്ങി എന്താ നമ്മള് സി പറഞ്ഞു തുടങ്ങിയപ്പോ നമുക്കിത് ജനറേറ്റർ വി എന്നൊക്കെ പറഞ്ഞു ഇഷ്ടംപോലെ ജനറേറ്റർ ഉണ്ടായിരിക്കും പറഞ്ഞു സ്മാളസ്റ്റ് ജനറേറ്റർ എന്നൊക്കെ പറഞ്ഞു വി അപ്പം നമുക്ക് അതെ ഇയാളാകുമോ എന്നാണ് നമ്മുടെ മിനിമം ജനറേറ്റർ അപ്പൊ ഇത് ജനറേറ്റർ ആകുമെന്ന് പറഞ്ഞ അർത്ഥം എന്താ സപ്പോസ് ഇത് ജനറേറ്റർ ആവണമെങ്കിൽ എന്താ ചെയ്യണ്ടേ ജനറേറ്റർ ആണല്ലോ നമ്മളെല്ലാം വി ഓഫ് എക്സിന്റെ കോമ്പിനേഷൻ അല്ലേ പറഞ്ഞു വി ഓഫ് എക്സിന്റെ കോമ്പിനേഷൻ ആയിട്ടല്ലേ അല്ലേ
എവിടെ എഴുതിയേക്കുന്നു? ഞാൻ കണ്ടില്ല. സി ഡിഫൈൻ ചെയ്തത് അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മളിപ്പോ. ലീനിയർ സൈക്ലിക് കോഡ് എന്നാ പറഞ്ഞിട്ട് നമുക്ക് ജനറേറ്റർ ഏതാണെന്ന് അറിയില്ല. നമുക്ക് ജനറേറ്റർ ഏതാണെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ മിനിമം പോകുന്ന കിട്ടി. നമ്മുടെ ഒരു ആഗ്രഹം ജിയോഫെക്സ് ജനറേറ്റർ ആവണം എന്നുള്ളതാണ്. ഈവൻ സ്നേഹ പറഞ്ഞതിനകത്ത് വേറെ കുറെ പ്രശ്നമുണ്ട്. കാരണം അതൊരു മിനിമം ജനറേറ്റർ ആണോ എന്നുള്ളത് മിനിമം ആണോ എന്നാണ് നമ്മുടെ ചോദ്യം. ജനറേറ്റർ മിനിമം ഡിഗ്രി എന്ന് പറയുന്ന ഒരു പോളിനോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മിനിമം പോളിനോമിൽ അല്ലെ, മിനിമം ഡിഗ്രി പോളിനോമിൽ ജനറേറ്റർ ആകുമോ എന്നുള്ളത്, ജനറേറ്റർ ഉണ്ടാവും, വിയോസെക്ട് ഉണ്ടാവും, അത് എഗ്രി. പക്ഷെ അതിന് നമ്മൾ നേരത്തെ പറഞ്ഞത് അതല്ല നമ്മുടെ ആവശ്യം. നമ്മുടെ ആവശ്യം മിനിമം ഡിഗ്രി പോളിനോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് ഒരു ജനറേറ്റർ ആകുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ ജിയോഫിക്സ് ആയിട്ട് ഒരു എലമെന്റ് ആണല്ലോ. അതെ, മിനിമം ഡിഗ്രി ഉള്ള ആ ജിയോഫിക്സ് സിയിലെ എലമെന്റ് ആണല്ലോ. അപ്പൊ നമുക്ക് അതിനെ വീണ്ടും സം എ ഓഫ് എക്സ് ഇൻറ്റു വി ഓഫ് എക്സ് എന്ന് എഴുതിക്കൂടെ? വി ഓഫ് എക്സ് ആണ് ജനറേറ്റർ. നമുക്കറിയത്തില്ലല്ലോ ഏതാ ജനറേറ്റർ എന്ന്. നമ്മള് വി ജനറേറ്റ് ചെയ്യണ സൈക്ലിക് കോഡ് എടുത്തിട്ട് അതിന്റെ കറസ്പോണ്ടിങ് പോളിനോമിയലൊക്കെ കൊണ്ടുവന്നത് അങ്ങനെയല്ലേ? നമുക്കിപ്പോ സിയില് ഒരാളെ കിട്ടിയല്ലോ ജി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലെമ്മയില് പറയുന്നുണ്ടല്ലോ, ഒരു വിയും സി ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ഫോം എന്ന് പറയുന്നത് എ ഓഫ് എക്സ് പി ഓഫ് എക്സ് മോഡ് വൺ പ്ലസ് എക്സ് റെസ്റ്റ് എൻ ആണ്. അപ്പൊ ഒരാളെ കിട്ടിയല്ലോ, അപ്പൊ ഈ ജി ഉപയോഗിച്ചിട്ട് അത് പറയാൻ പറ്റില്ലേ? അതാണ് സ്നേഹ ഉപയോഗിച്ചത്. ഏതൊരു അതെ സാർ, ഞാൻ ചോദിച്ചത് അത് ഉപയോഗിക്കാൻ പറ്റില്ലേന്ന്. A of x into g of x mod 1 plus x raised to mod 1 plus x raised to okay seriyale adhe ini nammal c of x eduthittunde undu പി ഓഫ് എക്സ് നമുക്ക് ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഡെഫിനിഷൻ പ്രകാരം നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് പി ഓഫ് എക്സ് ഈക്വൽ ടു എ ഓഫ് എക്സ് ഇൻറ്റു ജി ഓഫ് എക്സ് എന്ന് പ്രൂവ് ചെയ്താലും മതി, ശരിയല്ലേ? ഗാമ ജനറേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ജി ഓഫ് എക്സ് മിനിമം പോൾ തിരിച്ചും എഴുതാൻ പറ്റുമെന്ന് ചോദിക്കാം. ജി ഓഫ് എക്സ് ഇൻ സി എടുത്തപ്പോൾ ദേർ എക്സിസ്റ്റ് എ ഓഫ് എക്സ് ഇസ് ദാറ്റ് പി ഓഫ് എക്സ് ഈക്വൽ ടു A of x in the g of x mode varnando. Appo g of x equal to some. No, no, you know, enikku manasilayilla ningal choichathu. Alla alla, avlu parnna nammal oru c of x eduthu. Adu c il endenu varunnathu. There is an a of x such that cx equal to ax dx mode 1 plus x raised to n. Ippa namukku ariyam cx belongs to c, alla gx belongs to c namukku ariyallo. അപ്പൊ ഇതേ ഡെഫിനിഷൻ തിരിച്ചെഴുതിക്കൂടെ ഇതേപോലെ എഴുതിക്കൂടെ എഴുതിപ്പോലല്ലോ അങ്ങനെ എഴുതി നടക്കൂന്ന് ആലോചിക്കുക. നമുക്ക് പല രീതിയിലൊരു കാര്യത്തെ കാണാം, നമുക്ക് അതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല. പക്ഷെ വേർ വിൽ ബി റിച്ച്, നമ്മളെ എക്സിസ്റ്റിംഗ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ എവിടെ എത്തുന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് നോക്കാം, ഇത് ഇങ്ങനെ കാണിക്കണം എന്നുള്ളത് നമ്മുടെ എമ്മ പറയുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യം, സി ഓഫ് എക്സ് എന്ന് പറയുന്നത് സിയിലെ നമ്പറും ജി ഓഫ് എക്സ് എന്ന് പറയുന്നത് പോളിനോമിയൽ മിനിമം ഡിഗ്രി യു
ആയതുകൊണ്ട് ഡിഗ്രി ഓഫ് സി ഓഫ് എക്സ് ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഡിഗ്രി ഓഫ് സി ഓഫ് എക്സ് എന്നാണ്. അപ്പൊ നമുക്ക് ഡിവിഷൻ അൽഗോരിതം കൊണ്ടുവരാം അല്ലെ. എന്തായിരിക്കും ഡിവിഷൻ അൽഗോരിതം പറയുന്നത്? സോ ഡിവിഷൻ അൽഗോരിതം പ്രകാരം വി മൈറ്റ് ഹാവ് സി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു സം q of x into g of x plus r of x. Okay. അതല്ലെങ്കിൽ r of x എന്ന് പറയുന്നത് എങ്ങനെ എഴുതാൻ പറ്റും? q of x into g of x plus c of x എന്ന് എഴുതാൻ പറ്റും. ശരിയാണോ? ഓക്കെ. സി ഒരു ലീനിയർ കോഡ് ആയതുകൊണ്ട്, ലീനിയർ സൈക്ലിക് കോഡ് ആയതുകൊണ്ട് സി ഓഫ് എക്സ് സിയിലുണ്ട്, ജി ഓഫ് എക്സ് സിയിലുണ്ട്, ക്യു ഓഫ് എക്സിന്റെ ജി ഓഫ് എക്സ് അതുകൊണ്ട് സിയിലുണ്ട്, ക്യു ഓഫ് എക്സിന്റെ ജി ഓഫ് എക്സ് പ്ലസ് സി ഓഫ് എക്സും സിയിലുണ്ട്. ദെയർഫോർ ആർ ഓഫ് എക്സ് ഇസ് ഇൻ സി. ഓക്കെ. അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം? ഒന്നുകിൽ ഒന്നുകിൽ ആർ ഓഫ് എക്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കണം, അല്ലെങ്കിൽ ആർ ഓഫ് എക്സിന്റെ ഡിഗ്രി ഡിഗ്രി ഓഫ് ക്യൂ ഓഫ് എക്സ് എന്നായിരിക്കണം. ഡിഗ്രി ഓഫ് ജി എന്ന ഡിഗ്രി ഓഫ് ജി ഓഫ് എക്സ് ആയിരിക്കും അല്ലേ? ശരിയല്ലേ? ഡിഗ്രി ഓഫ് ആർ ഓഫ് എക്സ് ലെസ് ദാൻ ഡിഗ്രി ഓഫ് ജി ഓഫ് എക്സ് ആവൂല. കാര്യം ഇതൊരു മിനിമം പ്രോബ്ലമിൽ ആണ്, യുണീക്ക് ആണ്. നമുക്ക് അപ്പൊ ഒറ്റ കണ്ടീഷനെ പറ്റുള്ളൂ ആർ ഓഫ് എക്സ് ഈക്വൽ ടു സീറോ ആവുക. ആർ ഓഫ് എക്സ് സീറോ ആവുമ്പോൾ അർത്ഥം എന്താ? സി ഓഫ് എക്സ് ഈക്വൽ ടു ക്യു ഓഫ് ഓക്കെ. അപ്പൊ എന്താ ഇന്ന് അർത്ഥമാക്കുന്നത്? ജനറേറ്റർ ആണ് കാണിക്കുന്നത്. ഇത് തിരിച്ച് ശരിയായിരിക്കും? ജി ജനറേറ്റർ ആണെങ്കിൽ ഞാൻ പറയാം, ഞാൻ എഴുതാം, ഞാൻ എഴുതാം, ഞാൻ എഴുതാം. സി ഓഫ് എക്സ് ഈസ് ഇൻ സി ഈസ് ആൻഡ് ഉള്ളി ഇഫ് ഈസ് ആൻഡ് ഉള്ളി ഇഫ് സി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എ ഓഫ് എക്സ് ഇൻഡു ജി ഓഫ് എക്സ് g of x is equal to a of x into g of x for some polynomial with degree of a of x, the degree of a of x is less than k. Okay, your assumption is this one. C is a linear cyclic code of length n, of length n, okay, and g is a generator polynomial, g is a generator polynomial, okay, so that minus k എന്ന് പറയുന്നതാണ് എന്താ ഡിഗ്രി ഓഫ് ജി ഓഫ് എക്സ് എന്ന് വിചാരിക്കും. അതെപ്പോഴും അങ്ങനെ ആയിരിക്കും അല്ലേ? സം എൻ മൈനസ് കെ ആയിരിക്കും. ഓക്കെ. ഫോർ സം പോളിനോമിയൽ ഡിഗ്രി ഓഫ് എ ഓഫ് എക്സ് ദാൻ ഓർ ഈക്വൽ ടു കെ. ഇത് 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 എന്താ നിങ്ങൾക്ക് ഡിഫറൻറ് ഉള്ള ഫാണോ? ഇനിയിപ്പോ നമ്മൾ സി ഓഫ് എക്സ് സിയിൽ എടുത്തപ്പോ ഇങ്ങനെ എഴുതാൻ പറ്റും നമ്മൾ കാണിച്ചു.
ഇനി തിരിച്ച് ഇപ്പൊ സി ഓഫ് എക്സ് എന്ന് പറയുന്നത് ഈ മോഡലിലാണെങ്കിൽ നമുക്ക് സി ഓഫ് എക്സ് സിയിലുണ്ടെന്നല്ലേ പറയണ്ടേ? അതെ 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 അതെ. ജി ഓഫ് എക്സ് ജനറേറ്റർ ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ അല്ലേ ഈ സി ഓഫ് എക്സ് ഉണ്ടാവുന്നല്ലോ. വോയിസ് ബ്രേക്ക് ആണ് സാർ, മനസ്സിലായില്ല. അപ്പം അത് ഇത് ഇത് ഈ ഇഫ് ആൻഡ് റിലീസ് കണ്ടീഷൻ ക്വൈറ്റ് ഓബ്വിയസ്. ആ ഓക്കെ. നൗ സോ ഐ തിങ്ക് ദിസ് ഈസ് യു ആർ സാറ്റിസ്ഫൈഡ് വിത്ത് ദിസ് സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, സോ ദിസ് ഈസ് എ നൈസ് പ്രോപ്പർട്ടി. നൗ ലെറ്റ് അസ് സീ ദിസ് പോയിന്റ്. ജി ഓഫ് എക്സിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് എൻ മൈനസ് കെ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപ്പൊ നമുക്ക് ഇനിയിപ്പോ സിയിലെ ഡയമെൻഷൻ എന്തായിരിക്കും എന്നാ നോക്കണ്ട. ഓക്കെ, സോ ഡിഗ്രി ഓഫ് ജി ഓഫ് എക്സ് ഈക്വൽ ടു എൻ മൈനസ് കെ. ഒരു മിനിറ്റ്. ഹലോ. ഓക്കെ, ഹലോ, കേക്കാമോ? ആ കേക്കാം. അപ്പൊ ജി ഓഫ് എക്സ് ഡിഗ്രി എൻ മൈനസ് കെ എന്ന് പറയും. അപ്പൊ നമുക്ക് ജി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ ഉണ്ട്, എക്സ് ജി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ ഉണ്ട്, ശരിയാണോ? എക്സെട്രാ എക്സ് റേ ടു കെ മൈനസ് വൺ ജി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ ഉണ്ട്. ആ ഇത് എന്തായിരിക്കും എന്ന് പറയാൻ പറ്റൂ? ഇത് എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആയിട്ട് ലീനിയർ, ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ അല്ലയോ എന്നാണ് എന്റെ ചോദ്യം. അതെ. വൈ? ഇതിന്റെ ഡിഗ്രിയേക്കാൾ ഇതിന്റെ ഡിഗ്രിയേക്കാൾ ഒന്ന് കൂടുതലാണ്, ഇതിന്റെ ഡിഗ്രി ഇതിന്റെ ഡിഗ്രിയേക്കാൾ ഒന്ന് കൂടുതലാണ്, ഒന്ന് കൂടുതലാണ്, ഒന്ന് കൂടുതലാണ്. ഓക്കെ, ഇനി അപ്പം ഇതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ് ആണല്ലോ. ഇതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ് അല്ലേ. അതെ. ഇനി സിയിലെ ഏതെങ്കിലും ഒരു പോളിനോമിയൽ എടുക്കൂ, സി ഓഫ് എക്സ് ഇൻ സി. നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്താ പ്രൂവ് ചെയ്തിട്ട്? യുണീക് പോളിനോമിയൽ എ ഓഫ് എക്സ്. ഐ കാൻ ഓൾവേസ് റൈറ്റ് ലൈക് ദിസ്. സോ സം എ സീറോ പ്ലസ് എ വൺ എക്സ് പ്ലസ് എക്സെട്ര k minus 1 x raised to k minus 1. Such that c of x such equal to c of x is equal to some a of x into some a of x into g of x. So that means a 0 g of x plus a 1 x g of x plus etc. പ്ലസ് എ കെ മൈനസ് വൺ കെ മൈനസ് വൺ ഓക്കെ. നൗ യു റിമെമ്പർ ദാറ്റ് ആൾ ദീസ് മെമ്പേഴ്സ് ആൾ ദീസ് തിങ് ബിലോങ്സ് ടു സി ബിക്കോസ് സി ഈസ് എ ജനറേറ്റർ. ജി ഓഫ് എക്സ് ഈസ് എ ജനറേറ്റർ ഫോർ സി. ഇതെല്ലാം സിയിലെ മെമ്പർ ആണ്, അതുകൊണ്ട് ഇതിന്റെ സ്പാനും സിയുടെ സബ്സെറ്റ് ആയിരിക്കും ആണല്ലോ. ഇനി നമ്മൾ സിയിൽ നിന്നും ഒരു പോളിനോമിയൽ സി ഓഫ് എക്സ് എടുത്തു, ഒരു പോളിനോമിയൽ സി ഓഫ് എക്സ് എടുത്തു, എന്ത് ചെയ്തു? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? സി ഓഫ് എക്സ് ഈസ് എ ലീനിയർ കോമ്പിനേഷൻ ഓഫ് ജി എക്സ് എക്സ് ജി എക്സ് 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 പവർ കെ മൈനസ് വൺ ജി ഓഫ് എക്സ് എന്ന് എഴുതി. സോ
and because of this ASX being a unique kind of thing, this representation is unique. Okay. Therefore, TFX belongs to, if I call this set, yes, TFX belongs to span of X. Yes. Okay. Therefore, yes, it's a basis for C. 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 Okay. Now, what is the dimension of C now? K. K. Okay. And dimension of C equal to K because there are K elements in this case. Okay? Yeah. So we actually proved a theorem. It says that theorem says that dimension of C is equal to K. The codeword corresponding to g of x, x g of x, x power k minus 1 g of x form a basis for C, and C of x is in C if and only if C of x is equal to some A of x into g of x. Okay? Now, നമുക്ക് നോക്കിയാലോ. നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കിയാലോ. ഓക്കെ. സപ്പോസ് എന്നി ഈക്വൽ ടു 7. N equal to 7. G of x is equal to 1 plus x plus x cube. Okay, the generator for C, linear cyclic code C. Is here the basis one to do? Can do it. G of x is vulnerability. K 1 plus x plus x cube. Xg of x is equal to x plus x square plus x square power 4. X square g of x will be x square plus x cube plus x plus 5. X to 5. X cube is equal to x square. X cube is the same as x raised to 4, x raised to 6. X raised to 4, g of x are the same as x raised to 4, x raised to 6. Ah, x raised to 7 on, will I? Ah, k will take a new answer. Maji, yeah, now we can x cube gx over the money. X cube gx over the money alone. GX is a generator of degree n minus k in the ah. G of so, x is a k 4 and theoretically G of x is a generator on the summit and a degree nor in n minus k I think. Ah, okay.
ഓക്കെ അപ്പൊ ഇത് വേണ്ട വേണ്ട ഓക്കെ ഒരു പ്രശ്നം എന്താ പറയോ എന്തായിരുന്നു ഇതിന്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞത് ഒരു സൈക്ലിക് ലീനിയർ കോഡ് ജനറേറ്റ് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല അല്ലേ ഒരു സൈക്ലിക് ലീനിയർ കോഡുകൾ ഉണ്ടാക്കാൻ ഒരു ജനറേറ്റ് ചെയ്യാൻ നമുക്ക് ഒരു പ്രയാസവുമില്ല എന്ത് ചെയ്താൽ മതി ഒരു ആർബിട്രേറ്റർ വേർഡ് എടുക്കാം എന്നിട്ട് എന്ത് ചെയ്താൽ മതി സി ഇസ് ഈക്വൽ ടു പി ഓഫ് എക്സ് പി ജനറേറ്റ് ചെയ്ത് മോഡുലോ വൺ പ്ലസ് എക്സ്പ്രഷൻ കണ്ടുപിടിച്ചാൽ മതി പക്ഷേ തിരിച്ച് എന്താ തിരിച്ച് അത് ഏത് ജനറേറ്റഡ് ആണെന്ന് കണ്ടുപിടിക്കാൻ അത് ബുദ്ധിമുട്ടാ ശരിയല്ലേ അത് ബുദ്ധിമുട്ടാണ് അല്ലല്ല പോളിനോമിയൽ തന്നിട്ടല്ല ലീനിയർ കോഡ് തന്നിട്ടുണ്ട് അതിന്റെ ജനറേറ്റർ എന്താണ് നോക്കണം ഒരു സപ്പോസ് അതെങ്ങനെയാണെന്നാ ചോദിക്കുന്നത് സ്നേഹ പലപ്പോഴും ചില ചില ഒരു സി തന്നാ തനിക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റൂ അല്ല അത് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് ഒരു സീയിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് ഡയമെൻഷൻ കണ്ടുപിടിക്കുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ് അതിപ്പോ എന്ത് ചോദ്യം സി സബ്സെറ്റ് ഓഫ് കെ എൻ ഒരു സി ലീനിയർ സൈക്ലിക് കോഡ് ആണ് തന്നു എന്നെ കുറിച്ച് വേറെ ഒരു ഇൻഫർമേഷനും ഇല്ല ലീനിയർ സൈക്ലിക് കോഡ് ആണ് തന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞത് സി എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഇന്ന ഇന്ന പോളിനോമിയൽസ് ഒക്കെ ആണെന്ന് തരുവാണെങ്കിൽ വിശക്കുമ്പോ വന്ന് കഴിച്ചോളൂ എന്നുള്ള രീതിയിലാണ് അച്ഛനും അമ്മയും പോലും പറഞ്ഞത് അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാം ഇങ്ങനെ ഉരുട്ടി നമ്മുടെ ആ ഒരു കൊള്ളാം എനിക്ക് ഇഷ്ടപ്പെട്ടു സാറേ ഓക്കെ നമ്മളെ നമ്മള് കണക്ക് പഠിക്കുന്ന എന്തിനാണ് നമുക്കങ്ങനെ നമ്മൾ പഠിക്കാറ് നമുക്കൊരു കാര്യം നമ്മളെ നമുക്ക് അനുകൂലമല്ലാത്ത സിറ്റുവേഷൻസ് എന്താണെന്ന് ചിന്തിക്കാൻ നമ്മൾ കണക്ക് പഠിക്കുന്നത് മനസ്സിലായില്ലേ നമുക്കെല്ലാം നമുക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന കണക്കിന്റെ ആവശ്യമൊന്നുമില്ല കണക്കിന്റെ തിങ്കിങ്ങിന്റെ ആവശ്യം എവിടെയാണ് ഫസ്റ്റ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് വേർ ഈസ് ദ പ്രോബ്ലം ദേർ ഈസ് സം പ്രോബ്ലം ആൻഡ് വി വാണ്ടഡ് ടു ചെക്ക് വേർ എക്സാക്ട്ലി ഈസ് ദ പ്രോബ്ലം ഇതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് നിങ്ങൾ ഞാനും ഒക്കെ ചെയ്ത് ഇതാണ് ഇത് എവിടെയാണ് ഇതിനകത്ത് ഇഷ്യൂ എന്ന് അതാണ് കണ്ടുപിടിക്കുന്നത് ഓക്കെ വേണമെങ്കിൽ ആ തീരം അടുത്ത ക്ലാസ്സിൽ എടുത്താലും മതി എന്ന് വിചാരിക്കുന്നു അഞ്ചല്ല 10 മിനിറ്റ് ഉണ്ട് ഇനി ഓക്കെ നമ്മുടെ ഈ പ്രശ്നം എന്നാ നിങ്ങൾ അല്ല നമ്മൾ നമ്മുടെ കെ എന്നിലോ അതിന്റെ അപ്പുറത്തെ കണക്കുന്നു ഈ കെ എന്നെന്ന് പറയുന്നത് ഈ വൺ ക്രോറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ജന്മത്തെ ഒരു കോടി കോഡുകളുള്ള ഒരു സൈക്ലിക് ലീനിയർ കോഡ് തന്നിട്ട് അതിന്റെ ജനറേറ്റർ പോളിനോമിയൽ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അത്യാവശ്യം എളുപ്പമല്ല പക്ഷെ നമുക്ക് എളുപ്പമാവുന്നത് എങ്ങനെയാണ് എന്നൊരു ചോദ്യമുണ്ട് അതെ ഓക്കെ നമുക്ക് നോക്കാം അതോ അടുത്ത ക്ലാസ് നോക്കിയാൽ മതിയോ Are we moving a little bit more fast? I'm going to go faster.
ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോ നമ്മള് മുന്നിലാണ്. അല്ല അങ്ങനെ പറയരുത്, അത് പലപ്പോഴും എനിക്ക് എനിക്കെതിരെ ഉള്ള കൃത്യമായ ആരോപണമാണ്. ആരോപണമല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ പറഞ്ഞാൽ മതി. ഈ ജൂൺ 1 തൊട്ട് കൃത്യമായിട്ട് ക്ലാസ് എടുത്തത് എത്ര ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട് എന്നൊരു ചോദ്യമാണ് ഞാൻ പലപ്പോഴും ചോദിക്കുന്നത്. ഡെയിലി നമ്മൾ ക്ലാസ് എടുക്കാറുണ്ട്. നമ്മൾ ഡെയിലി ക്ലാസ് എടുക്കുന്ന എത്ര പേര് എടുക്കുന്നുണ്ടെന്ന് എനിക്ക് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതൊന്നും ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല, എല്ലാവരും എടുക്കുന്നുണ്ടാവും. ശരിക്ക് ക്ലാസ് എടുക്കുന്ന ഇഷ്ടം അതുകൊണ്ടാണ്. അയണാർത്ഥം ബാത്റൂം ഇല്ലാന്നില്ല. ഓക്കെ, 5 മിനിറ്റ് കൂടെ ഉണ്ട് നമുക്ക് ഈ ഒരു സെഷൻ. അതായത് ഇപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അതായത് വി വിൽ ഡു ഇറ്റ്. ഐ വാണ്ട് ടു ആസ്ക് സം ക്വസ്റ്റ്യൻസ്. ഓക്കെ, so let me close. I will come to my camera. നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം ഒരു എക്സർസൈസ് വന്നായിരുന്നു അല്ലേ? ഈ എക്സർസൈസ് നിങ്ങൾക്ക് എന്താ പറ്റിയേ? പറ്റിയെങ്കിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു സാറേ, ഇത് കിട്ടുന്നില്ല, ഭയങ്കര പ്രയാസമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് പറ്റി? ഡിസ്കസ് ചെയ്യണം. അപ്പൊ എനിക്കത് പറയാമല്ലോ, ഞാൻ നിങ്ങളോട് പറയായിരുന്നു എന്ന് വെച്ചാൽ അത് എനിക്ക് പറഞ്ഞു തന്നാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മള് പറഞ്ഞു തരാതെ എന്താ പറയാ, സ്വയമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത്രയും നല്ല കാര്യം. വേറെ ഒന്നും ഇല്ല, നിങ്ങളെ കുറച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്ത്. അത് ശരിക്കും എനിക്ക് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും ഡിസ്കസ് ചെയ്താൽ മതി. എന്തൊക്കെ ഡിസ്കസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ആരുടെക്കിലാണെങ്കിലും ഡിസ്കസ് ചെയ്യാം. ഈ ഡിസ്കഷൻ ആയിരിക്കണം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ ഒക്കെ ഏതാണ്ട് യുവർ ഫാഗ് എൻഡ് ഓഫ് യുവർ കോഴ്സ് മേ ബി വൺ മോർ സെമസ്റ്റർ. And you can see that the semester will be, the time will pass without any break. And you can see that, yani kaiya 2 maasam enganeyaa nammala class eduthu kaiyada ennu nikku polu ariyilla. Nammal oru vashe college il irunnu ithrayum portion thirkkan pattuvayirunno ennu ichirappa samshayamundu, ariyathilla. Kaaranam nammala kore era kaaryangala korchu kooda okke nammal samsaarikkum. Idippo ningade data enna manasil kadakkunnallathu kondu enikku palappozhum samsaarikkum buddhimuttu. Otherwise everything is okay. I haven't changed a bit. അപ്പൊ നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ, ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ഞാൻ ഇല്ലാന്നൊന്നും പഠിക്കുന്നതിനെ പറ്റിയല്ല സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കണക്കറിയാം, ഒരു പക്ഷെ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാനിപ്പം നിങ്ങൾ എന്നോട് കോംപ്ലക്സ് അനാലിസിസിന്റെ ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം എടുത്തിട്ടേ ചെയ്യത്തുള്ളൂ. ഒരുപക്ഷെ സ്നേഹക്കറിയാൻ തോന്നും, നമ്മളൊരു പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷനോ എന്തോ ഒരു കാര്യം സോൾവ് ചെയ്തു. എനിക്ക് എന്തെങ്കിലും അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ഒരു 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 ഊഹം, അല്ലെങ്കിൽ നമ്മൾ പണ്ട് പഠിച്ചതിന് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അന്ന് അങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഞാനൊരു കാര്യം ചെയ്യും. ഇപ്പം ഇതിന്റെ ആവശ്യമില്ല, ഞാൻ ആ ഹെഡ്ഫോൺ എടുക്കുന്നു. ഇതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സാർ അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഓർക്കത്തില്ല, നിങ്ങൾ ഓർക്കുന്നുണ്ട്. അപ്പൊ എന്റെ എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയുള്ള 6 മാസം ഏതെങ്കിലുമൊക്കെ എക്സർസൈസ് എടുത്തിട്ട്, ഇപ്പൊ ഹോംവർക്ക് എല്ലാവരും തരുന്നുണ്ടാവും, എനിക്കറിയത്തില്ല, എല്ലാവരും തരാനാണ് തരേണ്ടതാണെന്ന് തരുന്നുണ്ടാവും, എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിത് ചെയ്യുന്നതിനകത്ത് ഇതൊരു ചെയ്ത് വഴക്കം വരണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഹോംവർക്ക് തരുന്നത്. പ്രത്യേകിച്ച് ഈ പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഒക്കെ പഠിക്കുന്നത് നന്നായി.
കാരണം കുറച്ച് രസമാണ് നമ്മുടെ ഈ കോംപ്ലക്സ് അനാലിസിസ് ഒക്കെ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം. ഫംഗ്ഷൻ അനാലിസിസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫംഗ്ഷണൽ അനാലിസിസ് ഒക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു പക്ഷെ ന്യൂമറിക്കൽ മെത്തേഡ്സിലായിരിക്കും. ഒരു പക്ഷെ ഇവർ തിയറട്ടിക്കൽ ഫംഗ്ഷൻ അനാലിസിസ് തിയറട്ടിക്കൽ മാത്രമായിട്ട് അംഗീകരിച്ചില്ല എങ്കിൽ പോലും എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഒരു തോന്നലാണ്. ഞാൻ ആരോടോ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പം ഞാൻ എവിടെ ആയിരുന്നു മാക്സ് ബാങ്കിൽ അവിടെ അവിടെ പോയപ്പോഴാണ് പുള്ളി ഒരു ഫംഗ്ഷൻ അനാലിസിസുകാരനാണ് ഞാൻ കണ്ടത്. അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് അവരൊക്കെ ഫംഗ്ഷൻ അനാലിസിസ് പഠിക്കുന്നത് കുറച്ചൊക്കെ അത് എവിടെയാണ് ഇത് അപ്ലൈ ചെയ്യുന്ന ഒരു ചോദ്യം കൂടെ അവരുടെ ഭാഗത്തുനിന്ന് ഈ സ്വന്തം ഇഷ്ടത്തിന് പഠിച്ച് ആസ്വാദനം കിട്ടാൻ നിങ്ങളെ ഇവിടെ എനിക്ക് പഠിപ്പിക്കണം, നിങ്ങൾ അവിടെ നിന്ന് പഠിച്ചാൽ മതി, വീട്ടിൽ നിന്ന് പഠിക്കണം. കുറച്ചിത് നമ്മൾ ഇതുകൊണ്ട് സമൂഹത്തിന് എവിടെയാണ് ഗുണം എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് പലപ്പോഴും ആൾക്കാർ. നമ്മൾ ഏത് പ്രൊജക്ട് കൊടുക്കുമ്പോഴും ആൾക്കാർക്ക് എന്താണ് ഇതുകൊണ്ട് എന്താണ് മെച്ചം. അപ്പൊ അത് അതൊക്കെ അവിടെ നിന്നിട്ട് നിങ്ങൾ ആലോചിക്കുന്നത് തന്നെ ഏതെങ്കിലും എക്സർസൈസ് ഏതെങ്കിലും റാൻഡമായിട്ടൊരു എക്സർസൈസ് എടുത്തിട്ട് അത് എല്ലാ വിഷയത്തിന്റെയും റാൻഡമായിട്ട് ഒരു പ്രോബ്ലം എടുത്തിട്ട് ഒരു നമ്പർ പറഞ്ഞെടുക്കുക, പത്ത് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ആ പത്ത് എന്ന് പറഞ്ഞ എക്സർസൈസ് പത്താമത്തെ ചോദ്യം എന്താന്ന് നോക്കുക, അത് സോൾവ് ചെയ്യാൻ നോക്കുക. ഞാൻ എപ്പോഴും പറയാം നിങ്ങൾക്ക് ആ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു പക്ഷെ ഞാൻ പറഞ്ഞിരുന്നതിനേക്കാളും കൂടുതൽ സന്തോഷമാണ് നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടിയത് എന്റെ തോന്നല്. അതാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ സ്വയം ചെയ്യുമ്പോഴാണ്. പലപ്പോഴും നിങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ പറയുന്ന എന്നോട് സാറ് ഒരു എക്സർസൈസും ചെയ്ത് തന്നില്ല, സാറ് പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നു. അതിനകത്ത് എനിക്കൊരു വിരോധമൊന്നുമില്ല, കാര്യം ഇപ്പൊ അറിയാം അല്ല അതൊക്കെ സാറ് ഞങ്ങളെ കൊണ്ട് പറയുന്നത് വിരോധമൊന്നുമില്ല. പക്ഷെ എന്റെ ഒരു തോന്നുന്നു കുറച്ചു കാലം കഴിയുമ്പോൾ ഇപ്പൊ തോന്നുന്നുണ്ടാവും എനിക്കറിയത്തില്ല, അല്ല ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തോന്നാൻ പറ്റില്ല, പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ ആ അതന്ന് സാറതന്ന് ചെയ്തത് നന്നായി, കാര്യം ഒന്നുമില്ലെങ്കിൽ നമുക്കത് ഒരു പ്രോബ്ലം കിട്ടിയപ്പം ഒന്നുമില്ലെങ്കിൽ അതിന് പഠിക്കാനുള്ള ശ്രമം നമ്മൾ സ്വയം നടത്തിയെന്ന് ഇതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിനും ഒരു വിഷയത്തിനും മറ്റേ വിഷയത്തിനേക്കാളും വലുതാണോ ചെറുതാണോ ഒന്നുമില്ല. ഒരു മാത്തമാറ്റിക്സിന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എല്ലാ വിഷയത്തിന്റെയും ഒരു എന്താ പറയാ ഒരുപോലുള്ള ഡെവലപ്മെന്റ് ആണ്. ഈ ഒരു വിഷയവും ഇൻഡിപെൻഡന്റ് ആയിട്ട് പോകത്തില്ല, ഒരു വിഷയവും ഈ സമൂഹത്തിന് ആവശ്യമില്ലാത്ത ഒരു വിഷയം വളർന്നു വരത്തുമില്ല. അതൊക്കെ കുറച്ച് കഴിയുമ്പം ഇല്ലാതാവുന്ന ഒരു അവസ്ഥ നിങ്ങൾ നോക്കിയാൽ മതി. ഒരു സാമൂഹികമായിട്ട് ഇല്ലാതെ ഒരു മാത്തമാറ്റിക്സിന് ഒന്നിനും നിലനിൽപ്പില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം ഒന്നും നമുക്കിത് അറിയത്തില്ല എന്നുള്ള നമുക്കറിയാത്തത് നമ്മുടെ കുറ്റമാണ്. ഇത് എവിടെയാണ് എപ്പോഴും സാർ ഇപ്പൊ എന്നോട് ആരോ ചോദിച്ചു സാർ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, പറഞ്ഞു ഞാനിത് ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണം ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു കൊടുത്തു. എനിക്ക് കുറെ ഏറെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അത് എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് ഏർലി ബിഗിനിങ്ങിൽ തൊട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെങ്കിൽ ഇത് വെച്ച് സോൾവ് ചെയ്തെടുക്കാം. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാനത് പറയുന്നത് ആപ്ലിക്കേഷൻ ലെവലല്ല, ഈ വിഷയത്തിന്റെ ഒരു പ്രാധാന്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. പലപ്പോഴും പല ആൾക്കാരും അത് ചെയ്യാറ്. വേറെന്താ, എന്തായാലും നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാനത് നോക്കിയിട്ടില്ല, എനിക്ക് സമയം കിട്ടിയില്ല, അപ്പൊ എനിക്ക് നാളെ കഴിഞ്ഞിട്ട് സമയം കിട്ടും. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?